ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇങ്ങനെ ഇവരെല്ലാവരെയും കൂടെ ഞാൻ ഇങ്ങനെ മേത്തെടുത്ത് വെച്ചിട്ട് ഒന്ന് പുറത്തേക്ക് ഇറക്കി. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം മെക്കവനെ ഇറക്കിയതുപോലെ ശരിക്കും അവളെയും കൊണ്ട് മാത്രം ഇങ്ങനെ നമ്മൾ പുറത്തേക്ക് വരാമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ കുറച്ച് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് സൺകുണിയറും ജെൻഡേ കുണിയറും ഇങ്ങനെയുള്ളവർ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരെയും കൂടെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവരെല്ലാം പുറത്തേക്ക് ഇറക്കി. അപ്പോൾ പുറത്തേക്ക് ഇറക്കിയപ്പോൾ തന്നെ ശരിക്കും നമ്മളിവരെല്ലാം ടേപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നല്ല രീതിയിൽ നമ്മളുമായിട്ട് നല്ല ഇണക്കമുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ ആ ഒരു റിസ്ക് എടുക്കാണ്ടിരിക്കാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറക്കുമ്പോൾ കിളികളെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു റിസ്ക് എപ്പോഴും ഒഴിവാക്കുക. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന്, അതായത് കോഴിക്കോട് കൊടുവള്ളി ഭാഗത്തുനിന്ന് ഒരു സൺകുണിയർ മിസ്സായ കാര്യമൊക്കെ ഞാൻ നിങ്ങളെ കമ്മ്യൂണിറ്റി പോസ്റ്റിലൂടെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എവിടെയെങ്കിലും കണ്ടു കിട്ടുവാണെങ്കിൽ പറയാനൊക്കെ പറഞ്ഞിട്ട് നമ്മളതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കിയാൽ മെക്കവൻ്റെ ചിറകിൻ്റെ അടിയിലേക്ക് കയറിയിരിക്കുന്നുണ്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കാണിച്ചിട്ട് നമ്മളൊരു വീഡിയോയിൽ ആ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സൺകുണിയർ തന്നെ നല്ല രീതിയിൽ ഇണക്കം ഉണ്ടായിരുന്ന സൺകുണിയറായിരുന്നു കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഔട്ട്ഡോറൊക്കെ ട്രെയിൻ ചെയ്ത സൺകുണിയറാണ്, എന്നിട്ട് തന്നെയാണ് മിസ്സായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളവരെ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോഴത്തേക്കും എല്ലാ രീതിയിലുള്ള പ്രിക്കോഷൻസും എടുക്കുക. ഇപ്പോൾ നമ്മൾ ഒന്നുകിൽ ഹാർനസ് യൂസ് ചെയ്യുക, അല്ലാണ്ട് ലെഗ് ചെയിൻസ് യൂസ് ചെയ്യുക. ഈ ലെഗ് ചെയിൻസൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ടോയെന്ന് നിറയെ ചോദിക്കുന്നുണ്ടായിരുന്നു. അത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരും. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള ലെഗ് ചെയിൻസോ ഹാർനസോ അങ്ങനെ എന്തെങ്കിലും സാധനം യൂസ് ചെയ്യുക. അതൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ ഒരു ഇൻസുലേഷൻ ടേപ്പ് വെച്ചിട്ട് ഇവരുടെ ചിറയിൽ ചെറുതായിട്ടൊന്ന് ടേപ്പ് ചെയ്തിട്ട് നമുക്ക് അവരെ പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ താരങ്ങൾ ദയവരാണ്. നമുക്ക് കുറച്ച് ജെൻഡേ കുണിയറും സൺകുണിയറും അങ്ങനെയുള്ള ടേംഡായിട്ടുള്ള തത്തകളാണ്. നമുക്ക് ഈ ചിക്സൊക്കെ വന്നിട്ട് ഏകദേശം ഒരു 3-3.5 മാസത്തോളം പ്രായമായി. അതായത് ആ ഒരു സെൽഫ് ഈറ്റിംഗ് സ്റ്റേജിലേക്ക് വന്ന ആൾക്കാരാണ്. ഇപ്പോൾ അവരൊരു സെൽഫ് ഈറ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സെൽഫ് ഈറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ഇപ്പോൾ സൺസീഡൊക്കെ കഴിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചോളം കഴിക്കുന്നുണ്ട്, പിന്നെ നമുക്ക് പപ്പായ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവരിപ്പോൾ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിച്ച് തുടങ്ങിയിട്ടുള്ള ആൾക്കാരാണ് ഇവർ. അതുപോലെ തന്നെ നമ്മൾ അവർക്കിപ്പോൾ ഒരു ഹാൻഡ് ഫീഡിങ് സപ്പോർട്ട് കൂടെ കൊടുക്കുന്നുണ്ട്. ഹാൻഡ് ഫീഡിങ് സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ A19 ഹാൻഡ് ഫീഡിങ് ഫോർമുല നമ്മളിതുപോലെ ഒരു 2 നേരമൊക്കെ ഇപ്പോഴും നമ്മൾ ഫീഡ് ചെയ്യുന്നുണ്ട്. ഫീഡ് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾ ക്രോപ്പ് ഫീഡൊന്നും ചെയ്യുമല്ല, ചുമ്മാ ഇങ്ങനെ ഫീഡ് കാണിക്കുമ്പം തന്നെ ഒരു ഫീഡ് വാങ്ങിക്കാൻ വേണ്ടി എപ്പോഴും നമ്മുടെ അടുത്തേക്ക് വരും. അപ്പോൾ ഇത് കൊണ്ടുപോകുന്നവരായാലും ഇപ്പോൾ നമ്മൾ ഇവരെയൊക്കെ വിൽക്കാനുള്ളതാണ്. ഇപ്പോൾ ഇവരെയൊക്കെ വാങ്ങുന്ന ആൾക്കാരായാലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ആ ഒരു രീതിയിൽ തന്നെ ട്രെയിൻ ചെയ്യിക്കുക. നമ്മളിങ്ങനെ ഹാൻഡ് ഫീഡിങ് ഫോർമുലയൊക്കെ കാണിച്ച് നമ്മളുമായിട്ട് എപ്പോഴും ആ ഒരു ബന്ധം ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത് അങ്ങനെ തന്നെ ട്രെയിൻ ചെയ്യിക്കുക. ഒരാൾ ചാടി ഇറങ്ങിയതുണ്ടോ, ബാങ്. അത് ചാടി ഇറങ്ങിയപ്പോൾ പക്രു അതിൻ്റെ പിറകെ വന്ന് കളിക്കുവാണ്. പക്രു മാറിയില്ല. നമ്മൾ ശരിക്കും ചിറകിൽ ടേപ്പ് അടിച്ചിരിക്കുന്നുണ്ട്, പിന്നെ നല്ലപോലെ പറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും അവളെയും കൂടെ നമ്മുടെ മേത്തേക്ക് കയറ്റി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവരുടെ ഒരു സെയിലും കൂടെ ഇതിനകത്ത് ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് ഇതിൽ നമുക്കിപ്പോൾ ജെൻഡേ കുണിയറിൻ്റെ ഒരു 4 പീസ് സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. ജെൻഡേ കുണിയർ ഒരു 4 പേര്, അതുപോലെ തന്നെ സൺകുണിയറിൻ്റെ ഒരു 4 പേരും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇവരെ ഒരു സെയിലും കൂടെ ഉദ്ദേശിച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ ജെൻഡേ കുണിയറിനൊക്കെ വന്നിട്ട് നല്ല രീതിയിൽ റെഡ് കളറൊക്കെ ഉള്ള ആൾക്കാരാണ് കേട്ടോ. ഇതിൻ്റെ ആ ചെസ്റ്റിലേക്കൊക്കെ നല്ല രീതിയിൽ ആ റെഡ് കളർ വന്നിട്ടുണ്ട് കേട്ടോ. ചെസ്റ്റിലെ ചിറകിൻ്റെ അടിയിലും അവിടെ എല്ലാം നമുക്ക് ആ റെഡ് കളർ നല്ലപോലെ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണ്. അതുപോലെ സൺകുണിയറും വന്നിട്ട് നമുക്ക് ആ ഒരു കളറിൻ്റെ ആ ഒരു ഏജ് ആയിട്ടില്ല. ഇതിന് കാത് കടിക്കുന്ന നോക്കി കണ്ടോ. അപ്പോൾ സൺകുണിയറിനൊക്കെ ശരിക്കും അതിൻ്റെ ആ ഒരു ഇതായിട്ടില്ല. ഇപ്പോൾ ഒരു 3-3.5 മാസം പ്രായമായിട്ടുള്ളൂ. ഒരു ശരിക്കും നോർമലി ഒരു 1.5 വയസ്സ് 2 വയസ്സാകുമ്പോഴാണ് അവരുടെ ഒരു ഫുൾ കളറിലേക്ക് എത്തുന്നത്. അപ്പോൾ എന്തായാലും സൺകുണിയറും ജെൻഡേ കുണിയറും അങ്ങനെയുള്ള 3.5 മാസമായ ഇതുപോലെയുള്ള ടൈംഡ് ചിക്സാണ്. പക്രുവിന് ഇവരെയൊക്കെ ഇങ്ങനെ അവരെ ഈ താഴെ ഇറക്കിയിട്ടേ ഇവരെ പക്രുവിനെ കാണിക്കുന്നത് വളരെ കുറവാണ്. അത് കാരണം തന്നെ ഇവരെ കണ്ടപ്പോഴേക്കും ഭയങ്കരമായിട്ട് എക്സൈറ്റ് ആയിട്ട് നിൽക്കുവാന്ന് കണ്ടോ. ഇങ്ങനെ ചുമ്മാ അവരുടെ അടുത്തൊക്കെ ഇങ്ങനെ വന്ന് ചാടി അവരെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുവാണ്. കുറച്ച് നേരം കഴിയുമ്പോൾ അവൻ്റെ എക്സൈറ്റ്മെൻ്റ് ഒക്കെ തരും, പിന്നെ അവൻ ആരും ഒന്നും ചെയ്യത്തില്ല. എന്ന് പറഞ്ഞാൽ അവരെ കടിക്കുകയൊന്നുമല്ല, അവരിങ്ങനെ കാണുമ്പോൾ ഉള്ള ഒരു ത്രില്ലാണ്. ഇപ്പോൾ നമ്മൾ കോഴിയൊക്കെ തുറന്നു വിട്ടാലും കോഴി അവനെ കണ്ട് ഓടുവാണെങ്കിൽ അവന് ഭയങ്കര രസമാണ്. പിന്നെ കോഴിയുടെ പിറകെ ഓടും, എന്നിട്ട് അവനെ പിടിക്കത്തൊന്നുമില്ല. അതിങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും അവനും നിൽക്കും. എന്ന് പറഞ്ഞാൽ അവൻ്റെ വിചാരം അവനോടൊപ്പം കളിക്കുക എന്നുള്ളൊരു ചിന്തയാണ്.
നമ്മളതുപോലെ ഈ ഇണക്കമുള്ള കിളികൾ ഇപ്പോൾ ഒത്തിരി പേര് ഇതിനേക്ക് പുറത്തൊക്കെ ഇറക്കി ഒത്തിരി കാര്യങ്ങൾ വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പക്കായിട്ട് ട്രെയിൻ ചെയ്തിട്ടാണ്. അപ്പോൾ നമ്മൾ ഇവരെ നല്ല രീതിയിൽ ഈ ഫുഡൊക്കെ കൊടുക്കുക. എങ്ങനെയാ വെച്ചാൽ അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് ഏതാണെന്ന് കണ്ടെത്തുക. ആ സാധനം നമ്മുടെ കയ്യിലൊക്കെ വെച്ചിട്ട് നമ്മളെവരിങ്ങനെ അടുത്തേക്കൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ വിളിക്കുന്ന സമയത്ത് ഈ കിളികൾ നമ്മുടെ അടുത്തേക്കൊക്കെ വരും. അതുപോലെ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ സാധനം അവർക്ക് അങ്ങ് ട്രീറ്റ് ആയിട്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ട്രീറ്റ്സ് കൊടുത്തിട്ടാണ് ശരിക്കും ഇവരെ നമ്മൾ ട്രെയിൻ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മളിതുപോലെ അടുത്തുള്ള സ്ഥലങ്ങളിലേക്ക്, നമ്മുടെ വീട്ടിന് ചുറ്റുമുള്ള സ്ഥലങ്ങളിലേക്ക് കഴിയുന്നതും ഇവരെ ഒന്ന് തോളത്ത് വെച്ചിട്ടോ അപ്പോഴും എന്തെങ്കിലും ഒരു ഹാർനസോ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ചുറ്റുമുള്ള സ്ഥലങ്ങളൊന്ന് പരിചയപ്പെടുത്തുക. അതുപോലെ തന്നെ മറ്റ് ജന്തുക്കളുമായിട്ട്, ഇപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ പട്ടി, പൂച്ച ഇങ്ങനെയുള്ള സാധനങ്ങൾ, അപ്പോൾ അത് നിങ്ങളുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവരുമായിട്ടൊന്ന് നല്ല രീതിയിൽ പരിചയപ്പെടുത്തുക. കാരണം ഈ പട്ടിയൊക്കെ കാണുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ പൂച്ചയെ വളർത്തുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുമായിട്ട് അതും നമ്മൾ വളർത്തുന്ന ഈ കിളികളുമായിട്ട് ഒരു ബന്ധം ഉണ്ടാക്കിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ ചില സമയത്ത് അതിങ്ങനെ നമ്മൾ ഇതിനെ പേടിപ്പിക്കുക എന്തെങ്കിലും ചെയ്യുമ്പോഴേ ഇത് പെട്ടെന്ന് അങ്ങ് പറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ ഒഴിവാക്കാനായിട്ട് എപ്പോഴും നമ്മുടെ സാധനങ്ങൾ, നമ്മുടെ അടുത്തുള്ള അല്ലെങ്കിൽ നമ്മൾ വളർത്തുന്ന മറ്റ് ജീവികളുമായിട്ട് ഇവർക്കൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. എങ്ങനെയാ വെച്ചാൽ ഞാൻ പറയുന്നത് ഈ വീട്ടിനകത്തൊക്കെ തുറന്നു വിട്ട് വളർത്താൻ ആഗ്രഹിക്കുന്നവരുടെ കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇത് പെട്ടെന്ന് ഇങ്ങനെ പേടിച്ച് പറന്നു പോകുന്ന ഇൻസിഡൻസൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. നമ്മുടെ ഇവിടെ കുറച്ച് ഗപ്പികളുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങോട്ടോ കാണിക്കാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നിന്നെ അല്ല വിളിച്ചത്, നമ്മളെ ഉടനെ ഓടി വന്നു. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ ഈ ഗപ്പികളെ നമ്മൾ ഓരോരുത്തനായിട്ട് കിട്ടുന്നത് ഇങ്ങനെ ഒരു 5-10 എണ്ണം കിട്ടിയതാണ്. അപ്പോൾ അവരെല്ലാവരെയും കൂടെ കൊണ്ടുവന്ന് ഒരു വലിയ വീപ്പയ്ക്കകത്ത് വെള്ളമൊക്കെ ഇട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ ആ വീപ്പയ്ക്കകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു വലിയ വീപ്പാണ്, അതിൽ ആൾക്കാർ കുറവാണ്. അപ്പോൾ ഇവിടെ ഒരു ബക്കറ്റിൽ ഇങ്ങനെ കുറച്ച് വെള്ളമല്ലോ. അപ്പോൾ ഇതിൽ ഈ കൊതുകിൻ്റെ കൂത്താടിയില്ലേ, അപ്പോൾ ഈ കൂത്താടിയെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 4-5 എണ്ണത്തിനെ മാത്രം ഇതിനകത്ത് കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കയറാടാ 4-5 എണ്ണത്തിനെ മാത്രം ഒരു ചെറിയ ബക്കറ്റിൽ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ആ ബക്കറ്റ് നിറയെ ഗപ്പികളാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഈ ബക്കറ്റിൽ നിറച്ചുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇതിന് നമ്മൾ വേറെ ഫുഡൊന്നും ഇട്ട് കൊടുക്കാറില്ല ഈ ഗപ്പിക്ക്. എന്നു വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കുറേ ചെടികൾ നിൽക്കുന്നുണ്ട്. ആ ചെടിയുടെ വേരിൽ നിന്നൊക്കെ തന്നെ ഇവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടുമെന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചിക്സ് ഇത്രയും അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ജെൻഡേ കൊണിയറിൻ്റെ ചിക്സും, അതുപോലെ തന്നെ സൺകുണിയറിൻ്റെ, ഇത് സൺകുണിയറിൻ്റെ ഒരു 3 പേരുണ്ട്. അതുപോലെ തന്നെ ജെൻഡേ കൊണിയറിൻ്റെ 4 പേരുണ്ട്. നമ്മളിപ്പോൾ എല്ലാവരും ഇങ്ങ് താഴേക്ക് ഇറക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവരത്ര അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് സൺകുണിയറിൻ്റെ ചിക്കന് ഇവരിപ്പോഴും നമ്മുടെ ആ ഒരു ഹാൻഡ് ഫീഡിങ് സപ്പോർട്ടുള്ളവരാണ് കേട്ടോ. വെച്ചാൽ നമ്മൾ അടുത്ത് വന്ന് ഫീഡൊക്കെ വന്ന് വാങ്ങി കഴിക്കും. എങ്ങനെയാ വെച്ചാൽ കൊണ്ടുപോകുന്നവരായാലും എന്തായാലും അവരുമായിട്ട് ആ ഒരു ഇണക്കം ഉണ്ടാക്കിയെടുക്കാനായിട്ട് എപ്പോഴും നമ്മൾ ആ ഒരു ഹാൻഡ് ഫീഡിങ് സപ്പോർട്ടൂടെ കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഹാൻഡ് ഫീഡിങ് ഇതും കൂടെ കൊടുത്തു കഴിഞ്ഞാലേ അവർ നമ്മളുമായിട്ട് ആ ഒരു ബോണ്ടിങ് ഒക്കെ നല്ലതുപോലെ ഉണ്ടാക്കാനും സാധിക്കും. അപ്പോൾ ഇവരിപ്പോൾ സ്വന്തമായിട്ട് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സീഡ്സ് കഴിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, മെയിനായിട്ട് പപ്പായ ഇങ്ങനെയുള്ള ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നുണ്ട്, ആപ്പിൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ ഹാൻഡ് ഫീഡിങ്ങും കൂടെ കൊടുക്കുന്നുണ്ട്. ഹാൻഡ് ഫീഡിങ് കാണിക്കുമ്പോൾ തന്നെ ഓടി ഒന്ന് വാങ്ങി കഴിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇതിൻ്റെ സൺകുണിയറിൻ്റെ പ്രൈസ് വന്നിട്ട് 15,000 രൂപയാണ് കേട്ടോ. സൺകുണിയർ ഒരു പീസിൻ്റെ പ്രൈസ് വന്നിട്ട് 15,000 രൂപയാണ്. അതുപോലെ ജെൻഡേ കൊണിയറിൻ്റെ ഒരാളിൻ്റെ പ്രൈസ് വന്നിട്ട് 12,500 രൂപയാണ്. ജെൻഡേ കൊണിയർ ടൈംഡ് വന്നിട്ട് ഒരാളിൻ്റെ പ്രൈസ് വന്നിട്ട് 12,500 രൂപയാണ്. ഇതിൻ്റെയൊക്കെ DNA കൂടെ അവൈലബിൾ ആണ് കേട്ടോ. ഇവർക്കെല്ലാം റിങ്ങെല്ലാം ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ DNA കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇവരെങ്ങാനും വാങ്ങാനൊക്കെ താല്പര്യമുള്ള ആൾക്കാരെ നമ്മുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്കൊന്ന് വിളിച്ച് സംസാരിച്ചാൽ മതി. നമുക്കിപ്പോൾ കേരളത്തിനകത്തേക്ക് മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ലഭ്യമാണ്. നമുക്കിപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടികളൊക്കെ ഓടുന്നത് കാരണം നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ലഭ്യമാണ്. പിന്നെ അതുപോലെ ഈ പലരും ഇതിൽ ഈ ജെൻഡേ കൊണിയറും സൺകുണിയറും തമ്മിൽ വ്യത്യാസമൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചെറുതിലേ നമുക്ക് ചിലതിനെ ഇത് കണ്ടാലും നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. മിക്കവാറും കേസുകളിലും ഈ ജെൻഡേക്കാണെങ്കിൽ ചെറുപ്പം മുതലേ തന്നെ അവരുടെ തലയ്ക്ക് ചുറ്റുമുള്ള ആ കളറും അടിയിലേക്കുള്ള കളർ ഈ രീതിയിൽ തന്നെ വന്നിട്ടുണ്ടാകും. ബാക്കിയെല്ലാം പച്ച നിറം തന്നെ ആയിരിക്കും. സണ്ണാണെങ്കിൽ ഇപ്പോൾ നോർമലി സണ്ണിന് അതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള കളർ കിട്ടുന്നത് ഒരു 2 വയസ്സ് കഴിയുമ്പോഴാണ്. അപ്പോൾ ചിലത് നമുക്ക് ഈ ചെറുതിലെ യെല്ലോ ഡോമിനൻ്റ് ആയിട്ടുള്ള സൺകുണിയർ അങ്ങനെയൊക്കെ ഉള്ളതിനാണ് ചെറുപ്പത്തിലേ തന്നെ ഈ കളർ വരുന്നത്. എന്ന് പറഞ്ഞാൽ അത് അഡൽറ്റ് ആവുന്നതിൻ്റെ ആ ഒരു കളർ നേരത്തെ തന്നെ കാണിക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് സൺകുണിയറാണ്. സൺകുണിയറിന് അതിൻ്റെ തലയിലേക്കും ആ ഒരു പച്ച ഷെയ്ഡൊക്കെ നമുക്ക് ഇപ്പോഴേ കാണാൻ പറ്റും. കണ്ടോ, ഇതൊക്കെ ഒന്ന് അഡൽറ്റ് ആവുന്നതിനനുസരിച്ചിട്ടാണ് മാറുന്നത്. അതുപോലെ ഈ ചിറയിലേക്കൊക്കെ ഇപ്പോഴേ ഡോട്ടൊക്കെ വീണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ആ ഒരു കുഞ്ഞുങ്ങൾ
കുഞ്ഞുങ്ങളെ തിരിച്ചറിയുന്നത്. പിന്നെ കഴിയുന്നതും നമുക്ക് ശരിക്കും അതിൻ്റെ പേരൻസിനെ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബ്രീഡർ പറയുന്ന കാര്യം വിശ്വസിക്കാനേ നമുക്ക് തരമുള്ളൂ. ചെറിയ പ്രായത്തിൽ ഒന്ന് അഡൽട്ടായി കഴിഞ്ഞാൽ നമുക്ക് അവരെയൊക്കെ ഈസി ആയിട്ട് തിരിച്ചറിയാനൊക്കെ പറ്റും. വേറെ പ്രശ്നമൊന്നുമല്ല. ചെറിയ പ്രായത്തിൽ നമ്മളവരെ നോക്കുമ്പോഴത്തേക്കും ഒരു ബ്രീഡർ പറയുന്ന കാര്യമായിരിക്കും നമുക്ക് കുറച്ചുകൂടെ വിശ്വസിക്കാൻ പറ്റുന്നത്. നമ്മൾ ഈ മെക്കാവിനുണ്ടല്ലോ, ശരിക്കും എവളെടുത്ത് ആരെ വെച്ച് കൊടുത്താലും അവരെല്ലാം നല്ലതുപോലെ നോക്കിക്കോളും കേട്ടോ. ഇപ്പം നമ്മൾ ഒരു അമ്മയും കുഞ്ഞും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ മെക്കാവും ഒരു ആഫ്രിക്കൻ ലവ് ബേർഡ് ചിക്കുമായിട്ടിരിക്കുന്ന ഒരു വീഡിയോ, അത് ശരിക്കും എനിക്ക് തോന്നുന്നു ഷോർട്സിൽ നമ്മുടെ ചാനലിൽ അത്യാവശ്യം ഏറ്റവും അധികം റീച്ചായ ഒരു വീഡിയോ അതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതായത് ശരിക്കും എവളെടുത്ത് നമ്മൾ ആരെ വെച്ച് കൊടുത്താലും അതിനെല്ലാം നല്ലതുപോലെ കെയർ ചെയ്യും. ഇപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളെയോ അല്ലെങ്കിൽ ഹാൻഡ് ഫീഡിങ് ചിക്സിനെ അതിനെന്തിൻ്റെ അടുത്ത് ഈ മെക്കാവിൻ്റെ അടുത്ത് വെച്ച് കൊടുത്താലും നല്ലതുപോലെ കെയർ ചെയ്യും. ഇപ്പോൾ സൺകോണിയറിൻ്റെ ചിക്കനെയൊക്കെ നമ്മളിപ്പോൾ ഹാൻഡ് ഫീഡിങ് ചിക്കൻ ഇതിൻ്റെ അടുത്തെടുത്ത് വെച്ച് കൊടുത്താലേ ഇപ്പോൾ ഇതിനെ നമ്മൾ ഈ മെക്കാവിനെ ഫീഡ് ചെയ്ത് വെച്ചേക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ ഫീഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഹാൻഡ് ഫീഡ് വന്നിട്ട് ഇത് ആ കുഞ്ഞുങ്ങൾക്കും കൂടെ എടുത്ത് ഫീഡ് ചെയ്യുന്നുണ്ടാവും. നമ്മുടെ ഈ ചെറിയ കുഞ്ഞുങ്ങൾ ഇതിൻ്റെ അടുത്ത് വെക്കുന്ന ഹാൻഡ് ഫീഡിങ് ചിക്സിനും കൂടെ ഇത് തന്നെ ഫീഡ് ചെയ്ത് കൊടുത്ത് ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നുണ്ടാവും. ഒരു ഭയങ്കര കെയറിങ് മെൻറ്റാലിറ്റി ഉള്ള ഒരാളാണ് കേട്ടോ. ഇപ്പം എന്താ ഈ ഒരു ചിക്ക് വന്നിട്ട് കണ്ടോ, ഇത് ആരും ഇതിൻ്റെ അടുത്ത് ചെന്നിരുന്നാലും അതിനൊന്നും ഉപദ്രവിക്കത്തില്ല. ഇപ്പോൾ ചില ആൾക്കാർ വന്നിട്ട് ഭയങ്കര അഗ്രസീവ് നേച്ചർ കാണിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ചില ഗ്രേ പാരറ്റും അതുപോലെ മെക്കാവ്സൊക്കെ നോക്കുകയാണെങ്കിൽ വേറെ ഏതെങ്കിലും ബേഡ്സിനെ നമ്മളതിൻ്റെ അടുത്തേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അഗ്രസീവ് ആവാറുണ്ട്. അപ്പോൾ ഇവർക്ക് ആ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിനെ കൂടെ നമ്മൾ ചെറുതിലേ ഇതുപോലുള്ള കുഞ്ഞുങ്ങളെയൊക്കെ അടുത്ത് വെച്ചിരുന്നുകൊണ്ടാവാം എന്തായാലും ആ ഒരു പ്രശ്നമില്ല. നല്ല രീതിയിൽ ഇവരെ എല്ലാവരെയും കെയർ ചെയ്യുന്നുണ്ട്. ഇവരെല്ലാവരും ഇങ്ങനെ ഒന്നിങ്ങനെ കെയർ എന്താണ് ഇങ്ങനെ തടവി കൊടുക്കലും അതുപോലെ തന്നെ അവരെ ഇങ്ങനെ ചിറയിൻ്റെ അടിയിൽ ഒളിപ്പിച്ച് വയ്ക്കലും ഇങ്ങനെ എല്ലാ പരിപാടിയുണ്ട്. ഇപ്പം നോക്കി ഏതാണ്ട് ഒരാൾ വന്നിട്ട് ഇതിൻ്റെ ചിറയിൻ്റെ അടിയിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ അടിയിൽ വന്നിങ്ങനെ ഒളിച്ചിരിക്കുകയാണ്. ഒളിച്ചിരുന്നാൽ ഒന്നും ചെയ്യത്തില്ല. അപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഈ ചിക്സ് വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പം നമ്മുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അവൻ വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും. ഇവരുടെ വില ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ജെൻഡേ കൊണിയൂറിന് വന്നിട്ട് ഒരാൾക്ക് 12,500 രൂപയും വിത്ത് DNA ആണ് കേട്ടോ. അത് DNA-യോടെയാണ് 12,500 രൂപയും. സൺ കൊണിയൂറിന് വന്നിട്ട് ഒരാൾക്ക് 15,000 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് സൺ കൊണിയൂറിൻ്റെ ഒരു 3 പേരും ജെൻഡേ കൊണിയൂറിൻ്റെ 4 പേരും നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ നിങ്ങൾ ഈ വിളിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ ബിനോയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഒരു കുടുംബവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നിങ്ങൾ ഈ രാത്രി സമയത്ത് ചില ആൾക്കാർ രാത്രി 11 മണിക്കൊക്കെ വിളിച്ചിട്ടേ ഒത്തിരി കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് പുള്ളിക്കാരൻ പരാതി പറഞ്ഞത്. അപ്പോൾ അത് കാരണം ഇപ്പോൾ രാത്രി സമയത്ത് പുള്ളി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വയ്ക്കില്ല പരിപാടി. അപ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ രാവിലെ ഒരു 10 മണിക്കും വൈകുന്നേരം ഒരു 7 മണിക്കും ഇടയിലുള്ള സമയത്തിന് വിളിക്കാൻ ശ്രമിക്കുക. ആ സമയത്തായിരിക്കും പുള്ളിക്കാരൻ ഇപ്പോൾ ഷോപ്പിലുണ്ടാവുക അല്ലെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് പുള്ളിയെ വിളിക്കാൻ ശ്രമിക്കുക. അതായത് പുള്ളിക്ക് ആ ഒരു പ്രൈവസി അങ്ങനെയുള്ള ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്തിന് നിങ്ങളൊന്ന് മാനിക്കുക. അപ്പോൾ അത്രയും കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ അത് എപ്പോഴും വിളിക്കുമ്പോഴത്തേക്കും രാവിലെ ഒരു 10 മണിക്കും വൈകുന്നേരം 7 മണിക്കും ഇടയിലുള്ള സമയത്തിന് നമ്മുടെ ഇതിനുള്ള കാര്യങ്ങൾക്ക് വിളിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ രാത്രി വാട്സാപ്പ് നമ്പറിലേക്ക് അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്ന് പറഞ്ഞിരുന്നാൽ മതി. അപ്പോൾ അടുത്ത ദിവസം രാവിലെ ആ വാട്സാപ്പൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അതിനകത്ത് അറിയുന്നുണ്ടാവും. അപ്പോൾ ആ നമ്പർ എന്തെങ്കിലും സേവ് ചെയ്ത് വയ്ക്കുക. പിന്നീട് നിങ്ങൾ വിളിക്കുന്ന സമയത്ത് അപ്പോൾ നമുക്ക് പെട്ടെന്ന് അറ്റൻഡ് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ ആ രീതിയിൽ ചെയ്താൽ മതി. എപ്പോഴും രാവിലെ 10 മണിക്കും വൈകുന്നേരം 7 മണിക്കും ഇടയിൽ വിളിക്കാൻ ശ്രമിക്കാം. പിന്നെ ഇവരുടെ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ എല്ലാം ഇപ്പോൾ എല്ലായിടത്തേക്കും ലഭ്യമാണ് കേട്ടോ. ഇപ്പോൾ കോട്ടയം റൂട്ട് വഴിയും അതുപോലെ ആലപ്പുഴ റൂട്ട് വഴിയും വണ്ടികൾ ഓടുന്നുണ്ട്. ഇപ്പോൾ ട്രിവാൻഡ്രത്തുനിന്ന് കോട്ടയം വഴി കാസർഗോഡേക്ക് പോകുക അല്ലെങ്കിൽ മലപ്പുറത്തേക്ക് പോകുന്ന വണ്ടികളുണ്ട്. അല്ലെങ്കിൽ ആലപ്പുഴ വഴി കാസർഗോഡ് വരേക്കും പോകുന്ന വണ്ടികളൊക്കെ ഉണ്ട്. നമുക്ക് കേരളത്തിലത്തെ ട്രാൻസ്പോർട്ടേഷൻ ബുദ്ധിമുട്ടുള്ളത് വന്നിട്ട് ഇടുക്കി ജില്ലയിലേക്കാണ്. ഇടുക്കി റൂട്ടിലേക്ക് വന്നിട്ട് വണ്ടികളില്ല. അല്ലാണ്ട് ഇപ്പോൾ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് വണ്ടികൾ നമുക്ക് ഓടുന്നുണ്ട്. പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടികൾ ഓടുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കെല്ലാം നമുക്ക് കൊടുത്ത് വിടാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക.